ഒരിക്കൽ പോലും ഹിക്കഫ് അല്ലെങ്കിൽ ഇക്കിള് വരാത്തവർ കുറവായിരിക്കും അല്ലേ? ഇതിന്റെ പ്രധാന കാരണങ്ങൾ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം? ഇതെപ്പോഴാണ് അബ്നോർമൽ ആവുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സാധാരണയായിട്ട് ഡയഫ്രം ചുരുങ്ങുമ്പോഴും അല്ലെങ്കിൽ വോക്കൽ കോഡിനിടയിലുള്ള ഗ്ലോട്ടിസ് എന്നുള്ള പാർട്ട് ക്ലോസ് ആയി പോകുമ്പോഴാണ് ഹിക്കഫ് ഉണ്ടാകുന്നത്. എന്നാൽ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ കാർബണേറ്റ് പാനീയങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഇൻടേക്ക് ചെയ്യുന്ന ആൾക്കാർ, മദ്യപാനം പുകവലിയും സ്ഥിരമായിട്ടുള്ള ആൾക്കാർ, കൂടുതലായിട്ട് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഉള്ള ആൾക്കാർക്കും ഹിക്കഫ് കാണപ്പെടാറുണ്ട്. 2 ദിവസമോ അതിലധികമോ കാണുന്ന ഹിക്കഫ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വൈദ്യസഹായം തരുന്നു.